ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിടണമെന്ന് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ആവശ്യപ്പെട്ടതിന് പിന്നാലെ നിലവിൽ യുവന്റസിന്റെ കരാർ അവസാനിച്ച് ഫ്രീ ഏജന്റായി നിൽക്കുന്ന ഡിബാലയുടെ ഏജന്റുമായി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചർച്ച നടത്തുകയുണ്ടായി. റൊണാൾഡോ ക്ലബ്ബ് വിടുകയാണെങ്കിൽ മുന്നേറ്റ നിരയിലേക്ക് കൂടുതൽ താരങ്ങളെ എത്തിക്കാനുള്ള ശ്രമമാണ് യുണൈറ്റഡ് നടത്തുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ക്ലബ്ബ് വിടാനുള്ള ആഗ്രഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അറിയിച്ചതായി റിപ്പോർട്ടുകൾ വന്നത്. കഴിഞ്ഞ സീസണിൽ ലീഗിൽ 6th ഫിനിഷ് ചെയ്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടാൻ കഴിയാത്തതാണ് റൊണാൾഡോ ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി അനുമാനിക്കപ്പെടുന്നത്. ട്രാൻസ്ഫർ മാർക്കറ്റിൽ യുണൈറ്റഡ് കൃത്യമായി ഇടപെടൽ നടത്താത്തതും റൊണാൾഡോയെ ക്ലബ്ബ് വിടാൻ പ്രേരിപ്പിക്കുന്ന ഘടകമായി കരുതുന്നു. ട്രാൻസ്ഫർ ജാലകത്തിൽ ഇതുവരെയും മികച്ച സൈനിങ്ങുകൾ നടത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആഗ്രഹിക്കുന്ന താരങ്ങളെ വരെ ആകർഷിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. ഇത് അടുത്ത സീസണിൽ കിരീടങ്ങൾ നേടാനുള്ള സാധ്യത ഇല്ലാതാക്കുമെന്ന് റൊണാൾഡോ വിശ്വസിക്കുന്നു. റൊണാൾഡോയെ വിട്ടുകൊടുക്കാൻ യുണൈറ്റഡിന് താല്പര്യമില്ലെങ്കിലും താരത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി നീങ്ങാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ യോജിച്ച ഓഫർ ലഭിച്ചാൽ റൊണാൾഡോയെ കൈവിടാൻ അവർ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് യുണൈറ്റഡ് ഡിബാലക്കായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത് എന്ന് ലാ റിപ്പബ്ലിക്ക റിപ്പോർട്ട് ചെയ്യുന്നു. യുവന്റസ് കരാർ പുതുക്കാതെ ഫ്രീ ഏജന്റായി നിൽക്കുന്ന ഡിബാലയെ സ്വന്തമാക്കുക ഒരു പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വലിയ വെല്ലുവിളി സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഇന്റർ മിലാൻ, ടോട്ടനം ഹോട്ട്സ്പർ, നാപ്പോളി എന്നിങ്ങനെ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടിയ ടീമുകൾ ഡിബാലയ്ക്ക് വേണ്ടി രംഗത്തുള്ളതിനാൽ യൂറോപ്പ ലീഗ് കളിക്കുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഡിബാല തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. എന്നിരുന്നാലും ഡിബാല ഏത് ക്ലബിലേക്കാകും ചേക്കേറുക എന്ന വിവരം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഡിബാല യുണൈറ്റഡിലേക്ക് പോകുമോ അതോ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകുമോ എന്ന് കാത്തിരിക്കാം. പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.